ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. കുറച്ചു പേരും കൂടെ വരാനുണ്ട് അല്ലേ? അപ്പൊ ഒന്നാമത്തെ നമ്മൾ പഠിച്ചത് ധ്യാന മന്ത്രാണ്. ആരോ ഒന്ന് ചൊല്ലുക, ധ്യാന മന്ത്രം ഒന്ന് ചൊല്ലുവോ? ആ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പഠിച്ചു ഭഗവാൻ എന്ന് പറഞ്ഞാൽ സമ്പൂർണനാണ് അല്ലെ. ഭഗവാനിൽ നിന്ന് എല്ലാം ഇവിടെ കാണുന്നതെല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. ആ സമ്പൂർണമായ ഉറവിടത്തിൽ നിന്ന് എത്ര പരിപൂർണമായതുണ്ടായാലും ഭഗവാൻ അവിടെ സമ്പൂർണനായിട്ട് തന്നെ നിലകൊള്ളും എന്നാണ്. അങ്ങനെയല്ല ഭഗവാനെ നമ്മൾ സ്തുതിക്കണോ എന്നാണ്. ഇപ്പൊ നമ്മള് അവതാരിക കഴിഞ്ഞു, ധ്യാനമന്ത്രം കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ലെസൺ ആണ് അല്ലെ. 1 മുതൽ 3 വരെയുള്ള മന്ത്രങ്ങളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഈശോപനിഷത്ത് വിവിധ വിഭാഗങ്ങളുടെ അവലോകനം. മന്ത്രം 3 വരെ പ്രാർത്ഥനയാണ്. ഈശ്വരനുമായിട്ട് ഐക്യത്തോടെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്. 4 മുതൽ 8 വരെയുള്ള മന്ത്രങ്ങളില് ഈശ്വരനെ ആത്മീയ ദർശനത്തിലൂടെ മനസ്സിലാക്കുന്നത്. മന്ത്രം 9 മുതൽ 11 വരയ്ക്ക് ശരിയും തെറ്റുമുള്ള വിദ്യ. ഈശ്വരനെ മനസ്സിലാക്കാൻ ശരിയായ വിദ്യ വേണം അല്ലെ. തെറ്റെന്താണ് അതും മനസ്സിലാക്കിയിരിക്കണം. 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങളില് ശരി തെറ്റുകള്, ഉപാസനയില് ഈശ്വരനെ ആരാധിക്കുന്നതില് ശരിയേത് തെറ്റേത്. 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങളില് ഈശ്വരൻ സ്വയം വെളിപ്പെടുത്താൻ പ്രാർത്ഥിക്കുക. നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് എന്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷനാവണേ, ദർശനം തരണേ എന്നൊക്കെ. വിഭാഗം 1 മന്ത്രം 3 വരയ്ക്ക് പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പ്രാർത്ഥന ഭഗവാനിൽ നിന്നുള്ള ഒരു ഉത്ഭവം എന്ന നിലയിൽ ഭൗതിക ലോകം എങ്ങനെ പരിപൂർണമാണ് എന്നാണ്. ഇപ്പോ ഭഗവാനിൽ നിന്നാണ് എല്ലാം, ഈ ഭൗതിക ലോകം മാത്രമല്ല എല്ലാം ഉണ്ടായിട്ടുള്ളത് പരിപൂർണതയില് അല്ലെ. എല്ലാം ഈശ്വരൻ്റെതാണ് എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തില് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ മന്ത്രത്തില് അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് എല്ലാവർക്കും എങ്ങനെ പ്രയോജനം ചെയ്യും. ഏതിനോട്? എല്ലാം ഈശ്വരൻ്റെതാണ് എന്ന ഭാവത്തോടെ ജീവിക്കുന്നത് പ്രയോജനം ചെയ്യും എല്ലാവർക്കും. അതുമായി പൊരുത്തപ്പെടാതെ ജീവിക്കുന്നതോ അത് ദോഷകരമായി തീരും. അതാണ് മന്ത്രം 3 പറയുന്നത്. അപ്പൊ എല്ലാം ഈശ്വരൻ്റെതാണ് എന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്നത് ദോഷം ചെയ്യും. മന്ത്രം 1 ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീധാ മാ ഘൃത കസ്യ സിദ്ധനം. ഒരാളൊന്ന് ചൊല്ലൂ ഇത്. മാതാജി. ചൊല്ലു.
ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഈ മന്ത്രം 1. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാഘൃത കസ്യ സ്വിത്തനം. അതും വായിച്ചോളൂ. വായിക്കട്ടെ. ഈശ്വരനാൽ ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്ന, ഇതം ഈ, സർവം മുഴുവൻ, യത്കിഞ്ച യാതൊരു, ജഗത്യാം പ്രപഞ്ചത്തിലുള്ള, ജഗത് ചരാചര വസ്തു, തേന അവനാൽ, തെക്തേന അർഹമായ വിഹിതം, ഭുഞ്ജീത സ്വയം സ്വീകരിക്കുക, മാ അരുത്, ഗൃധ കൈക്കലാക്കാൻ ഉദ്യമിക്കുക, കസ്യസ്വിത് മറ്റാരുടേതുമായത്, ധനം സമ്പത്ത്. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ ലോകത്തില് നമ്മള് ഈ ഭൗതികതയില് വന്നു അല്ലെ. നമുക്കാണെങ്കിലോ ഒരു മനുഷ്യ ശരീരം ലഭിച്ചു ഇപ്പോഴ്. അപ്പൊ മനുഷ്യ ശരീരം കിട്ടിയാൽ മാത്രം പോരാല്ലേ, മനുഷ്യത്വം വേണം. മനുഷ്യത്വം മാത്രം വരാം, മുമുക്ഷുത്വം വേണം അല്ലെ. മനുഷ്യത്വം ഉണ്ടായി പറഞ്ഞിട്ട് കാര്യമില്ല, മുമുക്ഷുത്വം, ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവണം അല്ലെ. അപ്പൊ ആധ്യാത്മിക ഉന്നതിക്ക് ആയിട്ടല്ലാതെ ഭൗതിക നേട്ടത്തിനായിട്ട് നമ്മള് ജീവിക്കരുത് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ശ്രീല ഭക്തിവിനോദ ഠാക്കൂർ പറയുന്നുണ്ട്, വിധിയും നിഷേധവും. ശാസ്ത്രം നിഷേധിക്കുന്നത് നിഷേധം, ശാസ്ത്രത്തില് ചെയ്യാൻ പറഞ്ഞത് അത് വിധി. അപ്പൊ പല നിയമങ്ങള്, യമനിയമങ്ങളൊക്കെ നമ്മൾ പാലിച്ചിട്ട് വേണം അല്ലെ ആത്മീയതയിൽ നമുക്ക് ഉയരണം എന്നുണ്ടെങ്കില്. ഇപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വിഘാതം ആവും ഈ നിയമങ്ങളൊക്കെ എന്ന് ചില പേര് പറയും. ഇപ്പൊ ട്രാഫിക് റൂൾസിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ജനങ്ങൾ എന്താ കരുതണത്, ഈ നിയമം ലംഘിക്കാൻ നമുക്ക് ആരും അറിയില്ല എന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സമയത്തേക്കൊക്കെ ചിലപ്പോൾ ആനന്ദം ഉണ്ടായേക്കാം, പക്ഷെ അപകടമാണ് അല്ലേ. ട്രാഫിക് റൂൾസ് അനുസരിക്കാതെ ഓടിക്കുമ്പോൾ പിന്നെ ട്രാഫിക് ജാം ഉണ്ടാവും അല്ലേ, അവിടെ വെച്ചു പിന്നെ വഴക്ക് കൂടേണ്ടി വരും. ഇപ്പൊ സ്വാതന്ത്ര്യം അല്ല നിയമലംഘനം. അങ്ങനെ നിയമലംഘനം നടത്തുമ്പോൾ നമുക്ക് ദോഷമാണ് ഉണ്ടാവുക, ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ വരും. ഫുട്ബോള്, ക്രിക്കറ്റ് കളികളിലും ഉണ്ട് നിയമങ്ങള്. ഇല്ലെങ്കിൽ കളിക്കാർക്കും കാണികൾക്കും ഒക്കെയും അത് ആസ്വാദ്യകരല്ലാതെ ആവും. ഇതുപോലെ ഭക്തിയിലും നിയമം പാലിക്കണം നമ്മള്. ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നത് ഈ നിയമങ്ങളൊക്കെയാണ്. ഭക്തിവിനോദ ഠാക്കൂർ പറയും, മുഴുവൻ ജീവിതത്തിലും പ്രയോജനപ്പെടുന്നതാണ് അത്. ഒരു വ്യക്തി ആധ്യാത്മിക മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉദ്ദേശം താഴെ തലത്തിൽ നിന്ന് മുകളിലെ തലത്തിലെത്താം. അതാണ് നമ്മുടെ ഒക്കെ ഉദ്ദേശം. ഇപ്പൊ ശ്രദ്ധയുടെ തലത്തിൽ നിന്ന് പ്രേമ ഭക്തിയുടെ തലത്തിലേക്ക് എത്തണം അല്ലെ. ഇപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് 8 പടികൾ കയറണം. ഇപ്പൊ ഓരോ സ്റ്റെപ്പിലും ഓരോ നിയമങ്ങളുണ്ട്, നിഷേധങ്ങളുണ്ട്. അത് വ്യക്തി മനസ്സിലാക്കണം, അപ്പോഴാണ് പ്രയോജനം ഉണ്ടാവുക. ഭക്തി എന്നത് ആഴത്തിലുള്ള അറിവ് തന്നെയാണ്, ശാസ്ത്രമാണ്. ഇപ്പൊ ഇന്ന തലത്തില് എന്തെല്ലാം ചെയ്യണം അത് വിധി, നിഷേധം. അതിനെ അറിഞ്ഞാല് വിധി നിഷേധം അതൊക്കെ അറിയുമ്പോഴാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുക. വിധി പൂർവമുള്ള കർമ്മമൊക്കെ പാലിക്കുക, നിഷേധമൊക്കെ ത്യജിക്കുക. ഇപ്പൊ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്കാണ് നമുക്കൊക്കെ പോകേണ്ടതുള്ളത്. ഓരോ തലത്തിലെ നിയമവും പാലിച്ചാൽ മാത്രമാണ് നമുക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. അർജുനൻ എന്താ ചെയ്ത്, യുദ്ധം ചെയ്യണില്ല എന്ന് പറഞ്ഞു അല്ലെ. ബന്ധുക്കളെ കൊല്ലാൻ പ്രയാസാണ് എന്ന് പറഞ്ഞു. ആദതായികളെ ഒക്കെ വധിക്കാം എന്ന അർത്ഥശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പാപമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സ്വയം ജീവിക്കുന്നതിന് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രതികരിക്കണ്ടേ. അർജുനൻ പറഞ്ഞു, മനുസ്മൃതിയിലെ ബന്ധുവധം നിഷിദ്ധമല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ധാർമ്മികമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ധർമ്മശാസ്ത്രത്തിലും ഉന്നതമായിട്ടുള്ള ജ്ഞാനശാസ്ത്രമാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. ആത്മാവ് ആരെയും കൊല്ലണില്ല അല്ലെ, അങ്ങനെയൊക്കെ ആത്മാവ് ഒരിക്കലും നശിക്കില്ല, അങ്ങനെയുള്ള ആത്മതത്വം അല്ലെ, ഭഗവത് തത്വം, കൃഷ്ണതത്വം എല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ
ഭഗവാൻ ആ ഒരു ജഗദ്ഗുരു ആണല്ലേ. ആ ഗുരു, ആ ചേതന ഉന്നതമാണ്. അവരെ കോപ്പി ചെയ്യാൻ തുടക്കക്കാർക്കൊന്നും സാധിക്കില്ല. അവര് മറ്റൊരു തലത്തിലാണ് അല്ലേ. നമ്മളെക്കാളൊക്കെ വളരെ ഉന്നതമായിട്ടുള്ള തലത്തിലാണ് നമ്മുടെ ഗുരുക്കന്മാരുള്ളത്. അനുകരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധോഗതിയാണ് ഉണ്ടാവുക. വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ള നിയമപാലനമൊക്കെ വേണം, അനുകരണമല്ല വേണ്ടത്. ഗൃഹസ്ഥന് ഗൃഹസ്ഥധർമ്മം, ബ്രാഹ്മണന് ബ്രാഹ്മണധർമ്മം അല്ലെ. പിതാവ്, മാതാവ്, ശിഷ്യൻ, പ്രജ എല്ലാവർക്കും വേറെ വേറെ നിലയിലുള്ള ധർമ്മങ്ങളുണ്ട്, കർമ്മം ചെയ്യലുണ്ട്. അല്ലാത്തത് പാപാണ്, അത് ചെയ്യുമ്പോഴാ പുണ്യം അല്ലേ. ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, അവനവന്റെ കർത്തവ്യം അറിഞ്ഞ് പ്രവർത്തിക്കണം. അപ്പൊ ഗൃഹസ്ഥൻ അറിയണം എന്താണ് എന്റെ കർത്തവ്യം, തന്റെ ധർമ്മം, അങ്ങനെ ഓരോരുത്തർക്കും അറിയണം അല്ലേ. അപ്പോ നമ്മുടെ അധികാരത്തിലൊക്കെ നിഷ്ഠ വേണം. കൂടുതലോ കുറവോ ഒന്നും ചെയ്യേണ്ട, വിപരീതം ചെയ്യുന്നത് ദോഷവുമാണ്. അങ്ങനെയുള്ള നിത്യ നിയമം, നൈമിത്തികമായിട്ടുള്ളത് എല്ലാം നമ്മൾ അറിയണം. ചിലര് കർമ്മ അധികാരികളാണ് ഇവിടെയുള്ളവര്. 99% പേരും അങ്ങനെയാ. പിന്നെ കുറച്ചു പേര് ജ്ഞാന അധികാരികള്, പിന്നെയും കുറച്ചു പേര് ഭക്തി അധികാരികള്. ഇത് ഏറ്റവും കുറവാണ് ഭക്തി അധികാരികള് അല്ലെ, ഉത്തമ ഭക്തരായിട്ടുള്ളവര്. കർമാധികാരികള് ഭഗവത് സേവനം ചെയ്യണത് പോലും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടാ ചെയ്യുക, ഫലം കാക്ഷിച്ചിട്ടാ ചെയ്യുക. കലിയുഗത്തിൽ ഇത്തരം ധാരാളം പേരുണ്ടാവും. ജ്ഞാനിയാവാൻ കർമ്മതലത്തിലുള്ള നിയമമൊക്കെ പാലിക്കണം. 4 വർണ്ണമുണ്ട്, 4 ആശ്രമങ്ങളുണ്ട്, നമുക്കറിയാം. ഇതിന്റെയൊക്കെ നിയമങ്ങൾ പാലിക്കണം. പാലിക്കുന്നതാണ് വിധി, അല്ലാത്തത് നിഷേധമാണ്. അപ്പൊ ജ്ഞാനാധികാരിക്ക് വിരക്തിയൊക്കെ ഉണ്ടാവും, അനാസക്തനായിട്ട് കർമ്മം ചെയ്യും. ആത്മാ പരമാത്മാ ബന്ധമൊക്കെ അറിയാൻ പറ്റും. ഈ കർമ്മം ചെയ്താല് അല്ലേ ലാഭം ഉണ്ടാവും എന്ന ചിന്തയൊന്നും ഉണ്ടാവില്ല. ഇതിനു മുകളില് ഭക്തി അധികാരിക്കാണെങ്കിലോ സമഭാവമാണ് ഉണ്ടാവുക, ദ്വന്ദ്ങ്ങളൊന്നുമില്ല അല്ലെ. വിദ്യാവിനയ സമ്പന്നെ, നമ്മൾ ആ ശ്ലോകം പഠിച്ചതാ. ബ്രഹ്മഭൂത തലത്തിലേക്ക് എത്തുക, ജ്ഞാനതലത്തിൽ നിന്ന് ഭക്തി തലത്തിലേക്ക് എത്തുക ആണ്. വ്യക്തിക്ക് സ്വന്തം തലം അറിയണം, നമ്മളൊക്കെ അറിയണം നമ്മളിപ്പോ ഏത് ലെവലിലാണ് ഉള്ളത്. മുകളിലത്തെ തലത്തിനെ കുറിച്ചിട്ട് നമ്മൾ അറിയണം. അപ്പൊ അവിടേക്ക് എത്താൻ നമ്മൾ എന്തൊക്കെ ത്യജിക്കണം, എന്തൊക്കെ പാലിക്കണം, ഇതൊക്കെയും നമ്മൾ അറിയണം. സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാസ്യൂർ ഏതയോരേവ കിങ്കര എന്നാണ്. അപ്പൊ ഭഗവാൻ വിഷ്ണുവിനെ സദാ സ്മരിക്കുക, വിസ്മരിക്കരുത് ഒരു നിമിഷം പോലും. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസരാണ് അല്ലേ. നമ്മളിപ്പോ അതാ ചെയ്യണേ. പ്രതിദിനം 16 മാല, കുറഞ്ഞത് 16 മാല ജപിക്കുക. ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കും അല്ലെ. 4 യമനിയമങ്ങള് അങ്ങനെ അത് ലംഘിക്കരുത്. ലംഘിച്ചാല് ഭഗവാനെ മറക്കും അല്ലേ. അപ്പോ കൃഷ്ണസ്മരണം എപ്പോഴും നമുക്ക് ഉണ്ടാവണം. അപ്പൊ മന്ത്രം 1 നമ്മൾ എന്താ കാണുന്നേ? ഈശാവാസ്യം എന്ന് പറഞ്ഞ, ഈശ എന്ന് പറഞ്ഞ ഈശ്വരനാൽ, ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്ന അല്ലെ. ഈശ്വരനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്. അപ്പൊ ഈശ്വരൻ്റെതാണ് ഇവിടെയുള്ള എല്ലാതും അല്ലെ. എല്ലാം നിയന്ത്രിക്കപ്പെടുന്നതും ഭഗവാനാൽ തന്നെയാണ്. എല്ലാം ജീവനുള്ളതും നിർജീവവും. പരാപ്രകൃതി എന്ന് പറഞ്ഞാല് അത് ആത്മീയ ഊർജാണ്. ജീവസത്തകള് നമ്മളാണ് പരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറയണതോ ഭൗതിക ഊർജാണ്, അത് ജഡമാണ് അല്ലെ. ചേതനയുള്ളതും ജഡവസ്തുവും. ഓ മന്ത്രം 1 ശ്രീല പ്രഭുപാദയുടെ ഉദ്ദേശത്തിന്റെ അവലോ. വേദവിജ്ഞാനത്തിന്റെ മഹത്വങ്ങള് ഖണ്ഡിക 1 തൊട്ട് 1ഉം 2ഉമാണ്. ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതായതുകൊണ്ട് അതിന്റെ ഉറവിടം അപൗരുഷമാണ് എന്നാണ്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് ആരംഭിക്കുകയാണ്, എന്നിട്ട് ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നതാണ്. വൈദിക വിജ്ഞാനം ഭഗവാനാലെ അരുളി ചെയ്യപ്പെട്ടതാകയാൽ തന്നെ അതിന്റെ ഉറവിടം അപൗരുഷേയം എന്നാ പറയാ. ഇപ്പൊ നമുക്കറിയാം 4 ന്യൂനതകളുണ്ട് ജീവാത്മാക്കൾക്ക്. അതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അപ്പൊ ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് ഭഗവാന് ന്യൂനതകളൊന്നും ഉണ്ടാവില്ല. അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് ഭഗവാൻ വശംവദനല്ല. അപ്പൊ നമ്മള് ജീവൻ ചരവും അചരവുമായത് എന്തും പ്രകൃതി നിയമങ്ങളാലും
അന്തിമമായി ഈശ്വര ശക്തിയാലും തന്നെ നിയന്ത്രിതങ്ങളാണ്. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ചുള്ള വിവരമാണ് ഈ മന്ത്രം 1 പറയുന്നത്. പരാപ്രകൃതിയെയും അപരാപ്രകൃതിയെയും കുറിച്ചിട്ട് ഭഗവത്ഗീതയുടെ 7-ാം അധ്യായത്തില് പറയുന്നുണ്ട്. ഭൗതിക മൂലകങ്ങളായ ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതൊക്കെ ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക ശക്തി അഥവാ അപരാപ്രകൃതി എന്ന് പറയും. ജീവസത്തകള് അത് ഉത്കൃഷ്ട ശക്തിയാണ്, അത് പരാപ്രകൃതിയാണ്. പ്രകൃതിയിൽ ഓരോരുത്തരുടെയും നിശ്ചിത ഈശ്വരൻ എല്ലാത്തിന്റെയും ഉടമസ്ഥനാകുന്നത് എങ്ങനെയെന്ന് ഭഗവാൻ ഒരു പരിപൂർണ വ്യക്തിയാണ് എന്ന് നമുക്ക് ഈ ഉപനിഷത്തില് പറഞ്ഞു തരുന്നുണ്ട്. വേദങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ അരൂപിയൊന്നുമല്ല, ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവത്ഗീത പറയുന്നത് ആ വ്യക്തി പ്രഭു ശ്രീകൃഷ്ണനാണ് എന്നും പറഞ്ഞു തരുന്നുണ്ട്. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യണു. അതേപോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതിയിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യണത്. സകലതിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായിട്ട് ഭഗവാൻ വർത്തിക്കുകയാണ്. ഇപ്പൊ വൈവിധ്യങ്ങളായ ശക്തികളുടെ ഉറവിടം ഭഗവാനാണ്, അല്ലെ? അചിന്ത്യ ശക്തിയാണ് ഭഗവാനുള്ളത്. അചിന്ത്യമായ ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ് ഭഗവാൻ. പരാശര മുനി പറഞ്ഞു അല്ലെ ഭഗവാൻ എന്നുള്ളതിന്റെ നിർവചനം. ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയണം. അങ്ങനെയുള്ള ആളാണ് ബുദ്ധിമാനായിട്ടുള്ളത്. ഇപ്പൊ പശു പാല് തരുന്നുണ്ട് അല്ലെ, പാല് സ്വയം കുടിക്കാനല്ല അല്ലെ, കുറച്ച് പുല്ലും ധാന്യം എന്തെങ്കിലും കൊടുത്താൽ മാത്രം മതി. പാലോ മനുഷ്യന് ഏറ്റവും സമീകൃതമായിട്ടുള്ള ആഹാരമാണ് അല്ലെ. ഇപ്പൊ നമ്മളോട് ദയാപുരസരം നമുക്കായി നീക്കി വെക്കുകയാണ് അല്ലെ. അങ്ങനെ ഈ പ്രപഞ്ചത്തില് പലതും ഉണ്ട് അല്ലെ. അപ്പോ ആ വസ്തുക്കളൊക്കെ നമുക്ക് അർഹമായ ഇത് എടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാവുക. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന ബോധം നമുക്ക് സദാസമയവും ഉണ്ടായിരിക്കണം. പ്രകൃതിയിൽ ഓരോരുത്തരുടെയും നിശ്ചിത വീതം മനസ്സിലാക്കണം. ഇപ്പൊ ഒരു വീട് നിർമ്മിക്കുകയാണെങ്കിൽ മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് ഒക്കെ വേണം. അപ്പോഴ് ഈശാവാസ്യ ചേതനയോടെ നമ്മൾ ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്നാണ് ഈ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഈശാവാസ്യ ചേതനയോടെ നമ്മൾ ചിന്തിക്കുമ്പോ എന്താണ്, ഒരു പദാർത്ഥവും നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധിക്കില്ല. മണ്ണ്, ഈ കല്ല്, ഇരുമ്പ്, സിമന്റ് ഇതൊന്നും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കണില്ല അല്ലെ. സിമന്റ് നിർമ്മിക്കണമെങ്കിലും ഈ പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ തന്നെ ഉപയോഗിച്ചിട്ടാ. അതൊന്നും നമ്മളല്ല ഉണ്ടാക്കുന്നേ അല്ലെ. ഇപ്പൊ ഒരു സംഗതിയുടെയും ഉടമസ്ഥാവകാശം നമുക്ക് എടുക്കാനുള്ള അർഹതയില്ല. ഇപ്പൊ മൃഗങ്ങൾക്കൊന്നും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധിക്കില്ല. അപ്പൊ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധിക്കും അല്ലെ. അത് ആചാര്യന്മാരിൽ കൂടിയോ ഒക്കെ. അപ്പൊ വൈദിക സന്ദേശം ഉൾക്കൊള്ളുക, ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി കലഹിക്കാതിരിക്കുക. അതാണ്. അങ്ങനെ ചെയ്യുമ്പോ ഈശ്വര കൃപയാലെ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ഇപ്പൊ ലഭ്യമായിട്ടുണ്ടോ അവയാൽ തന്നെ നമുക്ക് സന്തുഷ്ടി അനുഭവപ്പെടും അല്ലെ. അത്യാഗ്രഹികൾക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. അപ്പൊ മനുഷ്യ ശരീരം ലഭിച്ചിട്ട് ധാർമ്മികമായ പ്രവൃത്തികൾ എന്തെന്ന് അറിയാതിരിക്കുക, അത് കുറ്റകരാണ് അല്ലെ. ദണ്ഡം അനുഭവിക്കേണ്ടി വരും. മനുഷ്യന് ഫ്രീ വില്ലുണ്ട്, ഏത് തിരഞ്ഞെടുക്കണം എന്ന്. നന്മയിലേക്ക് പോകണോ അതോ തിന്മയിലേക്കാണോ പോകേണ്ടത് നമുക്ക് ഓരോരുത്തർക്കും സ്വയം തിരഞ്ഞെടുക്കാം അല്ലെ. അപ്പൊ നമ്മള് ഈ ശാസ്ത്രമൊക്കെ പഠിക്കുന്നത്, ഭഗവാനെ കുറിച്ചൊക്കെ അറിയുന്നത് നമുക്ക് നന്മ വരണം അതിനായിട്ടാണ് അല്ലെ. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥതാവകാശം അംഗീകരിക്കാത്ത പക്ഷം തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നവയെല്ലാം അവർ കവർന്നെടുത്തവയാണ് എന്നാ പറയാ. തൽഫലമായിട്ട് പ്രകൃതി നിയമത്താലുള്ള ശിക്ഷയ്ക്ക് അവർ വിധേയരായി തീരും
അല്ലെ? ആ ഈശാവാസ്യ ചേതനയോടെ നമ്മള് എല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കാവൂ. അല്ലെ? ഇപ്പൊ പ്രകൃതിയിൽ നിന്ന് നമുക്ക് എല്ലാം പ്രകൃതിയാ തരുന്നേ, അല്ലെ? വായു, വെള്ളം, അല്ലെ? അഗ്നി എല്ലാം നമുക്ക് ഇവിടെ ഭഗവാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആർക്കും ഒന്നിനും ഒരു കുറവും ഇവിടെ വരില്ല ജീവിക്കുമ്പോ, അല്ലെ? പക്ഷെ അത് നമുക്ക് അർഹമായത് അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. അപ്പോ ഈ മൃഗങ്ങളെ പോലെ കലഹിക്കാനുള്ളതല്ല ഈ മനുഷ്യ ജീവിതം. പ്രകൃതി നിയമം ലംഘിച്ചാല് അതിന് ശിക്ഷകളുണ്ട്. അതുപോലെ തന്നെ ആ ഭഗവാന്റെ നിയമങ്ങളും, അല്ലെ? ഈ ഭഗവാന്റേതായ ആ എല്ലാ വസ്തുക്കളും നമുക്ക് അർഹമായത് കൂടുതൽ എടുത്താല് ദണ്ഡം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇപ്പോ മൃഗങ്ങളൊക്കെ അവരവർക്കുള്ള ആ ഷെയർ മാത്രാണ് അവരെടുക്കുള്ളൂ, അല്ലേ? മനുഷ്യൻ അങ്ങനെയല്ല. കണ്ടു കഴിഞ്ഞാൽ എല്ലാം കൂടെ നമ്മൾ വാരിയെടുക്കും, അല്ലെ? അതാ മനുഷ്യന്റെ ഒരു ടെൻഡൻസി. വൈദിക ശാസനങ്ങള് അവയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ചുള്ളതല്ല. മനുഷ്യ ജന്മം മാത്രമാണ് ചുമതലയോടുകൂടിയത്. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഈ വൈദിക ശാസനങ്ങളൊന്നും പറഞ്ഞിട്ടുള്ളത്. അവർക്കതിന് സാധിക്കില്ല. പക്ഷെ മനുഷ്യന് വേണ്ടിയിട്ടാണ്. ചുമതലാ ബോധത്തോട് കൂടിയിട്ട് നമ്മൾ ഈ ജന്മം സഫലമാക്കണം. അതിനു വേണ്ടിയിട്ടാണ്. സസ്യഭുക്കായി ഒരാള് എന്ന് വെച്ചാല് കാര്യമുണ്ടോ? ഈ പ്രകൃതിയില് ഒരു ജീവിക്ക് മറ്റൊരു ജീവി ആഹാരമാവുന്ന അതും പ്രകൃതി നിയമമാണ്, അല്ലെ? ഇപ്പൊ മാംസഭുക്കുകളായിട്ടുള്ള മൃഗങ്ങള് മറ്റു ജീവികളെയൊക്കെ പിടിച്ചു തിന്നും. അതൊരു നിയമം തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? മനുഷ്യനായിട്ട് മനുഷ്യത്വമുള്ള ഒരാളായിട്ട് നമ്മൾ ഇവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ പരമപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കണം. താൻ പരിപൂർണ സസ്യബുക്കാണ് എന്നൊക്കെ അഭിമാനിച്ചിട്ടൊന്നും കാര്യമില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ മതിയായിട്ടുള്ള ബോധം വികസിപ്പിക്കണം. അല്ലാതെ വെറുതെ സസ്യബുക്കാണ് ഞാൻ, അല്ലേ? 16 മാല ജപിച്ചു അങ്ങനെയൊന്നും പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല എന്നാണ്. ഭഗവാന്റെ ഉടമസ്ഥതാവകാശം അവഗണിക്കുക. അങ്ങനെ ചെയ്യുന്നത് പ്രകൃതി നിയമലംഘനമാണ്. പാപത്തിന്റെ മൂല കാരണമായിട്ട് അത് മാറും. ഭൂമിയിൽ മനുഷ്യന്റെ ഉടമസ്ഥാവകാശ വിഹിതം മനസ്സിലാക്കണം. അതാണ് 6-8 പാരഗ്രാഫില്. വസുധൈവ കുടുംബകം എന്ന് പറയും. ഇവിടെ എല്ലാവർക്കും ജീവിക്കാൻ അർഹതയുണ്ട്, അല്ലെ? നമുക്ക് മാത്രമല്ല ഇപ്പോ ജീവിക്കാൻ അർഹതയുള്ളത്. അപ്പോ പ്രകൃതിയെ അനുസരിക്കാതിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുക എന്നുള്ളത് മനുഷ്യന് നാശം വരുത്തുന്നതാണ്. ഗൗരവമുള്ള കർമ്മ നിയമങ്ങൾ അറിയുന്ന ഒരാള് അനാവശ്യമായിട്ട് ഒന്നിനോടും ആസക്തി വെക്കില്ല, അല്ലെങ്കിൽ വെറുപ്പുണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തി ഭഗവാനാൽ അംഗീകരിക്കപ്പെടുന്നവനായിരിക്കും. ഇങ്ങനെയുള്ള ഒരു ഭക്തനായിട്ടുള്ള ഒരു ആള് ശാശ്വത ഭവനമായിട്ടുള്ള ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവാൻ പ്രാപ്തനുമായിരിക്കും എന്നാണ്. ഇപ്പൊ ഭാഗവത കമ്മ്യൂണിസം എന്നൊരു വാക്കുണ്ട്. എന്താണ് ഭാഗവത കമ്മ്യൂണിസം? ഈ മന്ത്രത്തിൽ പറഞ്ഞ തന്നെ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ് എന്നറിയാം. അതന്നെയാണ് ഭാഗവത കമ്മ്യൂണിസം. അപ്പൊ ഭഗവത് സമർപ്പണമായിട്ട് നമ്മൾ എല്ലാ കാര്യവും ചെയ്യാം. ഈശാവാസ്യ തത്വം അനുസരിച്ച് ജീവിക്കുക. ഈശ്വരൻ എല്ലാത്തിന്റെയും ഉടമസ്ഥനാണ്. പരാപ്രകൃതിയുടെയും അപരാപ്രകൃതിയുടെയോ ഭാഗമല്ലാത്ത യാതൊന്നും പ്രപഞ്ചത്തിലില്ല. അതിനാൽ എല്ലാം പരമാത്മാവിന്റെ സ്വത്താണ്. എങ്ങനെ ഈശ്വരൻ എല്ലാത്തിന്റെയും ഉടമയാകുന്നു? ഈ ലോകത്തിലെ നമ്മുടെ ഉടമസ്ഥാവകാശം താൽക്കാലികമാണ്, അതിനാൽ മിഥ്യയാണ്. നമ്മളിവിടെ കുറച്ചു സമയത്തേക്ക് വന്ന വാടക വീട്ടുകാരാണ്, അല്ലെ? വാടകയ്ക്ക് താമസിക്കുകയാണ്, അല്ലാണ്ട് സ്ഥിരമല്ല നമ്മൾ ഇവിടെ ആരും. ഒരു രാജ്യത്ത് രാജാവാണ് ആദ്യത്തെ അധികാരി, അത് കഴിഞ്ഞ് പ്രജകൾക്ക് അധികാരമുള്ളൂ. അപ്പൊ ഈ ലോകത്തിലെ ഭഗവാനാണ്, അല്ലെ? സർവജ്ഞനായിട്ടുള്ള സർവേശ്വരനായിട്ടുള്ളത്. നമ്മളൊക്കെയോ ദാസരാണ്. ഞങ്ങളുടെ വാസസ്ഥലം വീട് നമ്മളുടെ വീടല്ല, അല്ലെ? എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കള്, കല്ല്, മണ്ണ് ഒക്കെ ഉപയോഗിച്ച് വീടുണ്ടാക്കി. അത് ഭഗവാന്റെ വീടാണ്, അല്ലെ? ഇപ്പൊ ഒരു മരപ്പണിക്കാരൻ ഒരു മേശ ഉണ്ടാക്കും. അത് അയാളുടെ മേശയല്ല, അല്ലെ? വേറൊരാൾക്ക് വേണ്ടിയിട്ട് അയാൾ ഉണ്ടാക്കുന്നേ ഉള്ളൂ. അതുപോലെയാണ് നമ്മളൊരു വീടുണ്ടാക്കിയാല് അത് നമ്മളുടെ വീടല്ല, ഭഗവാന്റേതാണ്.
വാടകക്കാരനും ഭൂവുടമയും പോലെയാണ്. ഇപ്പൊ നമ്മൾ വാടകക്കാര് അല്ലേ, ഭൂവുടമ ആരാ? ഭഗവാൻ. ഭഗവാൻ എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ. 1976 തുടക്കത്തിൽ മായാപൂരിൽ ഞങ്ങൾ മായാപൂർ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലൂടെ നടക്കുമ്പോൾ ജയപതാക സ്വാമി ഒരു ആജീവനാന്ത അംഗവുമായി വന്നു. കൽക്കട്ടയിൽ നിന്നുള്ള വ്യവസായിയായ ആജീവനാന്ത അംഗത്തെ അദ്ദേഹം പ്രഭുപാദർക്ക് പരിചയപ്പെടുത്തി. ഈ മനുഷ്യൻ വളരെ ബഹുമാന്യനായിരുന്നു. പ്രഭുപാദർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വ്യാപാരം? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഗ്ലാസ് ഉപയോഗിക്കുന്നു, എനിക്കൊരു ഗ്ലാസ് ഫാക്ടറി ഉണ്ട്. പ്രഭുപാദർ പറഞ്ഞു, ഓ വളരെ നല്ലത്, ഗ്ലാസ് എങ്ങനെ ഉണ്ടാക്കും? ആ മനുഷ്യൻ പറഞ്ഞു, ഗ്ലാസ് നിർമ്മിച്ചത് സിലിക്കൺ കൊണ്ടാണ്, അത് മണലിലാണ്. പ്രഭുപാദർ ചോദിച്ചു, മണലിന്റെ ഉടമസ്ഥൻ ആരാണ്? ആ മനുഷ്യൻ ഭക്തനും മിടുക്കനുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഓ സ്വാമിജി, മണൽ ഭഗവാന്റെ ഉടമസ്ഥതയിലാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മണലിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. പ്രഭുപാദർ ചോദിച്ചു, ഓ നിങ്ങൾ ഭഗവാനിൽ നിന്ന് മോഷ്ടിക്കുകയാണോ? പ്രഭുപാദർ ഈ മനുഷ്യനെ സംഭവ സ്ഥലത്ത് നിർത്തി. ഭക്തർ ചിരിച്ചു, ആ മനുഷ്യനും ചിരിച്ചു. പിന്നെ അവർ അല്പം പിന്നോട്ട് പോയി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചെത്തി പറഞ്ഞു, പ്രഭുപാദ, ഞാൻ ദാനധർമ്മം നൽകുന്നു. പ്രഭുപാദർ പറഞ്ഞു, ഓ അപ്പോൾ നിങ്ങൾ ഒരു ചെറിയ കള്ളനാണ്. പ്രഭുപാദർ അയാളെ ഹുക്കിൽ നിന്ന് വിടാൻ പോകുന്നില്ല. പ്രഭുപാദർ ഒരു വലിയ മനുഷ്യനെ കള്ളൻ എന്ന് വിളിച്ചത് എങ്ങനെയെന്ന് ചിന്തിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അത് ഫലപ്രദമായ രീതിയിൽ ചെയ്തു. അല്ലേ, ഭഗവാന്റേതായ വസ്തുക്കള്, ദ്രവ്യങ്ങള് നമുക്ക് അർഹതയിലും കൂടുതലാണ് ഒരു വ്യാപാരിയൊക്കെ എടുക്കണത് അല്ലെ. ഇപ്പൊ നമ്മൾ കുറച്ച് മണ്ണ് എടുത്തു, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു തുളസി നടാൻ, അതൊക്കെ നമുക്ക് നമ്മുടെ കോട്ടയാണ് അല്ലെ. റേഷൻ കിട്ടും അല്ലെ നമുക്ക്. അതേപോലെ നമ്മുടെ റേഷൻ അനുസരിച്ച്. നേരെ മറിച്ച് ഒരു വ്യാപാര സ്ഥാപനത്തിലൊക്കെ എന്ന് പറഞ്ഞാല് ഹ്യൂജ് എമൗണ്ടിലെ സാധനങ്ങൾ വേണം അല്ലെ. അത് അങ്ങനെയുള്ളവര് കള്ളനാണ് എന്നാണ്. പ്രകൃതിയിൽ ഒരാളുടെ ആനുപാതികമായ പങ്ക് മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, പ്രകൃതിയിലെ വിവിധ മൃഗങ്ങൾ അവയുടെ വിഹിതത്തെക്കാൾ കൂടുതൽ എടുക്കുന്നില്ല അല്ലെ. അരിയോ ഭക്ഷണ സാധനമോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പക്ഷികള് അവരവന്റെ വയറ് നിറയാനുള്ളത് മാത്രം എടുക്കുള്ളൂ അല്ലെ. മനുഷ്യരാണെങ്കിൽ എല്ലാം കൂടെ എടുത്തോണ്ട് വരും. പശു പുല്ല് വൈക്കോലൊക്കെ കഴിക്കും. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പാല് അതെല്ലാവർക്കും കൊടുക്കും അല്ലെ. പശുവിന് കുടിക്കാനല്ല പാല് ഉണ്ടാവുന്നത്. ഭൂമിയിൽ മനുഷ്യന്റെ ഉടമസ്ഥതയെ അടിസ്ഥാനമാക്കിയുള്ള വിഹിതം, കമ്മ്യൂണിസം, കൃത്രിമ ഭൗതിക സമത്വം അടിച്ചേൽപ്പിക്കുന്നു അല്ലെ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞ അല്ലെ, പണക്കാരനും പാവപ്പെട്ടവനും മുതലാളി തൊഴിലാളി ഒന്നുമില്ല, എല്ലാവരും സമത്വം. കഴിവുള്ളവർക്ക് പ്രതിഫലം ലഭിക്കില്ല. ആളുകൾ അലസരായിത്തീരുന്നു. ഭൂരിഭാഗം ജനങ്ങളും ക്ഷാമത്തിലാണ് ജീവിക്കുന്നത്, അതിനാൽ അസംതൃപ്തരായി തുടരുന്നു. എന്നാൽ മുതലാളിത്താണെങ്കിലോ സ്ഥാനവും അധികാരവും നിർണയിക്കാൻ സമ്പത്തിനെ അനുവദിക്കുന്നു. സമ്പന്നർ ദരിദ്രരെ ചൂഷണം ചെയ്യുന്നു. കടുത്ത മത്സരവും അരക്ഷിതാവസ്ഥയും. എല്ലാവരും പണത്തോട് അത്യാഗ്രഹികളാണ്, അതിനാൽ എല്ലാവരും അസംതൃപ്തരാണ്. വർണ്ണാശ്രമം. എല്ലാ ആളുകളുടെയും സമ്പൂർണ്ണ ആത്മീയ സമത്വം അവരുടെ ഭൗതിക വൈവിധ്യങ്ങളുമായി സമന്വയിപ്പിക്കുന്നു. ഓരോരുത്തരും അവരുടെ സ്വഭാവത്തിനനുസരിച്ച് ഏർപ്പെടുന്നു. ഓരോരുത്തരും ജനിക്കുന്നത് നോക്കിയിട്ടല്ല, ഗുണവും കർമ്മവും അനുസരിച്ചാണ് അല്ലെ വർണ്ണങ്ങൾ തീരുമാനിക്കുന്നത്. അതൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചതാ. ഭാഗവത കമ്മ്യൂണിസ്റ്റ് എന്താണ്? കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിൽ എല്ലാം ഭരണകൂടത്തിൻ്റെതാണ് എന്ന് അവർ പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാ പറയാ അല്ലെ. എല്ലാം ഗവൺമെന്റിന്റെ ആണ് എന്ന് പറയും. എല്ലാം ദൈവത്തിൻ്റെതാണ് എന്ന് ഞങ്ങൾ പറയുന്നു അല്ലെ. ഭക്തര് അങ്ങനെയാ പറയാ. നമ്മുടെ ആചാര്യന്മാര് അല്ലെ ഈശോപനിഷത്തിലെ വേദങ്ങളിലൊക്കെ എഴുതി വെച്ചു, ഒന്നും ആരുടേതുമാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. അല്ല, ഇതാണ് ഭാഗവത കമ്മ്യൂണിസം. അതിനാൽ എല്ലാം ഭഗവാന്റേതാണ്. ഈശാവാസ്യ തത്വം അനുസരിച്ച് ജീവിക്കുന്നു. ഒരു മനുഷ്യൻ വേദസാഹിത്യത്തിലെ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം വളരെ അപകടകരമായി തീരുന്നു അല്ലെ. നമ്മൾ വിധിയും നിഷേധവും അറിയണം നമ്മൾ അല്ലെ. വേദവിധി പ്രകാരമുള്ള എല്ലാം നമ്മൾ അനുസരിക്കണം. അതിനാൽ ഒരു മനുഷ്യൻ പരമോന്നത ഭഗവാന്റെ അധികാരം തിരിച്ചറിയുകയും അവന്റെ ഭക്തനാവുകയും വേണം. ഭഗവാന്റെ ഭക്തനാവണം. അവൻ ഭഗവാന്റെ സേവനത്തിനായി എല്ലാം അർപ്പിക്കുകയും അവിടത്തേക്ക് അർപ്പിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രസാദം മാത്രം കഴിക്കുകയും വേണം. തന്റെ കടമ ശരിയായി നിർവഹിക്കാൻ ഇത് അവനെ പ്രാപ്തനാക്കും. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, പത്രം പുഷ്പം ഫലം തോയം. ശുദ്ധഭക്തന്റെ കയ്യിൽ നിന്ന് സസ്യാഹാരം സ്വീകരിക്കുന്നുവെന്ന് ഭഗവാൻ നേരിട്ട് പറയുന്നു.
അതിനാൽ ഒരു മനുഷ്യൻ കർശനമായ സസ്യാഹാരിയായി തീരുക മാത്രമല്ല, ഭഗവാന്റെ ഭക്തനാവുകയും ഭഗവാന് തന്റെ എല്ലാ ഭക്ഷണവും അർപ്പിക്കുകയും തുടർന്ന് അത്തരം പ്രസാദം അല്ലെങ്കിൽ ദൈവത്തിന്റെ കാരുണ്യത്തിൽ പങ്കെടുക്കുകയും വേണം. തികഞ്ഞ കൃഷ്ണാവബോധം. നമ്മൾ ഒന്നും അവഗണിക്കരുത്. കൃഷ്ണന്റെ സ്വത്ത്, കൃഷ്ണന്റെ ജീവജാലങ്ങൾ, കൃഷ്ണന്റെ വീട്, കൃഷ്ണന്റെ ദേവാലയം, കൃഷ്ണന്റെ ബിസിനസ് എന്നിവ പാലിക്കാൻ നാം അശ്രദ്ധരാകരുത്. കൃഷ്ണന്റെ എല്ലാം കൃഷ്ണന്റേതാണ്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. അപ്പൊ നമ്മള് അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതാണ് തികഞ്ഞ കൃഷ്ണാവബോധം, അല്ലേ? ഈശാവാസ്യമിതം സർവം, ഇവിടെയുള്ള എല്ലാം ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നു. യത്കിഞ്ച ജഗത്യാം ജഗത്ത്, അല്ലേ? ഈ ജഗത്തിലുള്ളതൊക്കെയും ഭഗവാനാല് നൽകപ്പെട്ടതാണ്. തേന അവനാൽ തെക്തേന നിശ്ചിത വിഹിതം പുഞ്ചിത നിങ്ങൾ സ്വീകരിക്കണം. അതിനാൽ ഒരാൾ തനിക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കാവൂ. അവ അവന്റെ വിഹിതമായി നീക്കി വെച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മള് രസഗുള്ളയുടെയൊക്കെ എക്സാമ്പിൾ നോക്കിയാൽ നമുക്കറിയാം, അല്ലെ? 10 പേര് ഉള്ള സ്ഥലത്ത് 10 രസഗുള്ള കൊണ്ടുവന്നു, അല്ലെ? എല്ലാവരും ഓരോന്ന് വെച്ചേ എടുക്കാവൂ. ഒരാള് 2 എണ്ണം എടുത്തു വെച്ചാലോ മറ്റൊരാൾക്ക് കിട്ടില്ല, അല്ലെ? അതുപോലെയാണ് ഈ പ്രകൃതിയില് എല്ലാവർക്കും ഉള്ളത് സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഒരാൾ അത് കൂടുതൽ എടുത്താല് മറ്റൊരാൾക്ക് അത് കിട്ടാതെ പോകും, അല്ലേ? അപ്പൊ അവനവന്റെ വിഹിതം മാത്രമാണ് എടുക്കുക. വർത്തമാനകാല സാമൂഹ്യ രാഷ്ട്രീയ സംഭവങ്ങളിൽ നിന്ന് എടുക്കുക. ദേശീയം അന്തർദേശീയം, ഈശാവാസ്യ തത്വത്തിന്റെ അഭാവമുണ്ടോ? ജീവിതത്തിന്റെ താഴെ തട്ടിൽ ഒരാൾക്ക് ഭക്തി സേവന പ്രവർത്തനങ്ങൾ ഉടനടി സ്വീകരിക്കാൻ കഴിയില്ല. വേദ സാഹിത്യം, പരമാത്മാവിന്റെ അധികാരം ക്രമേണ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു മനുഷ്യന്റെ പ്രവർത്തന ഊർജത്തെ നിയന്ത്രിക്കാൻ കഴിയും. അതിനാ നമ്മൾ ആദ്യമൊന്നും നമുക്ക് എല്ലാ വേദവിധികളൊന്നും അനുസരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതിനാ നമ്മൾ പഠിക്കണേ, അല്ലേ? അജ്ഞത കൊണ്ടാ നമ്മൾ ചെയ്യാതിരിക്കണത്. അതിനാ നമ്മൾ ജ്ഞാനം നേടുന്നത്, അല്ലെ? ശാസ്ത്രജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയാം, അല്ലെ? പരമാത്മാവ്, ജീവാത്മാവ്, പ്രകൃതി, ഇതൊക്കെ തമ്മിലുള്ള ബന്ധമൊക്കെ അറിയാം. ഒരു കുടുംബനാഥനോ പരോപകാരവാദിയോ സോഷ്യലിസ്റ്റോ കമ്മ്യൂണിസ്റ്റോ ദേശീയവാദിയോ മനുഷ്യസ്നേഹിയോ ആയി തീരുന്നതിൽ ഒരു കുഴപ്പമില്ല. ദൈവ കേന്ദ്രീകൃത സങ്കല്പമായ ഏവാസ്യയുമായി ബന്ധപ്പെട്ട ഒരാൾ തന്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ ഇത് ഈശാവാസ്യം, എല്ലാം ഈശ്വരൻ്റെതാണ് എന്നുള്ള ആ ചേതന, അല്ലെ? ഈശാവാസ്യ ചേതനയോടെ കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് വാദിയായാലും, ദേശീയവാദിയോ അല്ലെ ആരായാലും കുഴപ്പമില്ല. നമ്മൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതലാവരുത്. ഈ പ്രപഞ്ചത്തിൽ എന്ത് സമ്പത്തുണ്ടെങ്കിലും എല്ലാം ദൈവത്തിൻ്റെതാണ്. ദൈവത്തിന്റെ മക്കൾ എന്ന നിലയിൽ ഈ സമ്പത്ത് പ്രയോജനപ്പെടുത്താൻ നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതലാകരുത്, അത്രയേ ഉള്ളൂ. ഇവിടെ ഉള്ളതൊക്കെയും നമുക്കും അർഹതയുണ്ട്, അല്ലെ? ഇപ്പൊ ഒരു പിതാവിന്റെ സ്വത്തിലെ മക്കൾക്കെല്ലാം അവകാശമുണ്ട്. അതേപോലെ ഇവിടെയുള്ള സമ്പത്തിന്റെ ഒക്കെ നമുക്കും പ്രയോജനം എടുക്കാം. പക്ഷെ എന്താണ്, നമുക്കുള്ള കോട്ട അത് മാത്രമേ എടുക്കാവൂ. നിങ്ങൾ കൂടുതൽ എടുത്താല് അതാണ് ശിക്ഷാർഹരാവും, അല്ലെ? അതാണ് പ്രകൃതിയുടെ നിയമം. ആ രീതിയിൽ തുടർച്ചയായി പ്രവർത്തിച്ചാൽ ഒരാൾ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അത്തരം ജോലി അവനെ കർമ്മനിയമവുമായി ബന്ധിപ്പിക്കില്ല. മനുഷ്യന് ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ആത്മാവിന്റെ കൊലയാളി അയാൾ ആരായിരുന്നാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കണം. അപ്പൊ ഈശാവാസ്യ ചേതനയോടെ നമ്മൾ പ്രവർത്തിച്ചാല് നമ്മൾ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കും. കാരണം എന്താ? ഈശാവാസ്യ ചേതനയോടെ ജീവിക്കുമ്പോ പ്രശാന്ത അവസ്ഥയാണ്. നമുക്ക് ഒരു ടെൻഷൻ ഇല്ല, ക്ലേശങ്ങളില്ല. അപ്പോഴും നമ്മള് അല്ലാത്തവരാണല്ലേ പെട്ടെന്ന് മരിച്ചു പോകാൻ ആഗ്രഹിക്കുക. നമുക്ക് ശാന്തിയും സമാധാനവും ഇവിടെ ഉണ്ടെങ്കിലോ നമ്മൾ വിചാരിക്കും 100 വർഷം ജീവിക്കണം എന്ന്. അപ്പോ ഈശാവാസ്യ ചേതനയോടെ നമ്മൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ അല്ലാത്ത ഇങ്ങനെ അല്ലാതെയുള്ള മനുഷ്യന് ആള് ആത്മാവിന്റെ കൊലയാളിയാണ് എന്നാണ്. ആ ആള് അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അങ്ങനെയുള്ള ലോകങ്ങളുണ്ട്, അല്ലെ? നീച ഗ്രഹങ്ങള്, അവിടേക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വരും. ഇപ്പോ മന്ത്രം 2, 3 അടുത്തത്. ഇപ്പൊ എനിക്ക് തോന്നണേ ഈ ധ്യാന മന്ത്രവും 1-ാമത്തെ മന്ത്രവും ബൈഹാർട്ട് ചെയ്യണം കേട്ടോ. 2, 3 ബൈഹാർട്ട് ചെയ്യണ്ട. അപ്പൊ 2-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്?
തനിക്ക് അർഹമായതിൽ കൂടുതൽ സ്വീകരിക്കുന്ന ആള് ആത്മീയ കൊലയാളിയാണ് എന്നാണ്. അയാൾ ശരീരം സുഖം മാത്രമാണ് ആഗ്രഹിക്കുന്നത്, ആത്മാവിന്റെ മോചനം ആഗ്രഹിക്കുന്നില്ല. അതാണ് മന്ത്രം 2 പറയണത്. കുർവന്നേ വേഹ കർമാണി ജിജീവിക്ഷേച്ഛദം സമാ ഏവം ത്വയി നാന്യതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ ഏതു വിധത്തില്? ഈശാവാസ്യ ചേതനയോടെ, ഇവിടെയുള്ള എല്ലാം ഈശ്വരൻ്റെതാണ് എന്ന ബോധ്യത്തോടെ അങ്ങനെ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല, അല്ലെ? മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാല് ഈശാവാസ്യ തത്വം നമ്മൾ മനസ്സിലാക്കി ജീവിക്കണം. എല്ലാത്തിൻ്റെയും ഉടമ ഭഗവാനാണെന്ന് അറിയണം. അവനവന് അർഹമായത് മാത്രം സ്വീകരിക്കാവൂ. ഒരാളും മരിക്കാൻ ആഗ്രഹിക്കണില്ല, അല്ലെ? ആത്മാവ് സച്ചിദാനന്ദ ശാശ്വതനായിട്ടുള്ള ആത്മാവാണ്. അപ്പോ സത്തകള് അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണമാണ് വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറി മാറി എടുക്കേണ്ടി വരുന്നത്. ഇതിനെയാണ് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അല്ലെങ്കിൽ കർമ്മബന്ധനം എന്നൊക്കെ പറയണത്. അപ്പൊ ഈശാവാസ്യം അനുസരിച്ച് ജീവിച്ചാലോ കർമ്മബന്ധനം ഉണ്ടാവില്ല. കർമ്മം വേദവിധി അനുസരിച്ച് ചെയ്യണം, അല്ലെ? അതാണ് കർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാലോ വേദവിധി അനുസരിക്കാതെയുള്ള കർമ്മം വികർമ്മം, അല്ലെ? നിഷേധം. ആകർമ്മം എന്ന് പറഞ്ഞാലോ ഭഗവത് സേവനം, ഭഗവാനായിട്ട് കർമ്മശേഷി ഉപയോഗിക്കുക, അല്ലെ? നമ്മൾ ചെയ്യുന്നത് എന്തും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക, ഭഗവാനിന് മനസ്സൂന്നിക്കൊണ്ട് കർമ്മം ചെയ്യുക. അത് അകർമ്മം. നമ്മൾ പഠിച്ചു, അല്ലെ? എല്ലാവർക്കും അറിയില്ലേ കർമ്മം, വികർമ്മം, അകർമ്മത്തിനെ കുറിച്ച്? അറിയാം മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പോ ഈ പുണ്യകർമ്മങ്ങള് ഞാൻ ചെയ്യുന്നു എന്ന് ഭാവത്തിൽ ചെയ്യരുത്, അല്ലെ? പുണ്യമാണ് ചെയ്യുന്നതെങ്കിലും ഞാൻ ചെയ്യുന്നു എന്ന ഭാവനയോടെ അല്ല. ഭഗവാനാൽ പറയപ്പെട്ട് ഭഗവാനാൽ ചെയ്യിപ്പിക്കപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ള പോലെ നമ്മൾ ചെയ്യണം. അതല്ലെങ്കിൽ നൃഗമഹാരാജാവിന്റെ കഥ നമുക്കറിയാം, അല്ലെ? അദ്ദേഹം ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നത് നമുക്കറിയാം. അപ്പൊ അദ്ദേഹം പുണ്യപ്രവൃത്തിയാ കുറെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നേ, പക്ഷെ ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തിലായിരുന്നു ചെയ്തത്. അതിനാലാണ് ഇപ്പൊ ഉപനിഷത്തുക്കളുടെ സാരസർവസ്വമായ ഗീതോപനിഷത്ത് എന്ന് വിളിക്കുന്ന ഭഗവത്ഗീതയിലെ ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഒരാൾക്ക് നൈഷ്കർമ്മ്യം അല്ലെങ്കിൽ അകർമാവസ്ഥ പ്രാപിക്കാൻ കഴിയില്ലെന്ന് ഭഗവത്ഗീതയിൽ വേദങ്ങൾ പറയുന്നുണ്ട്. വേദങ്ങൾക്ക് മനുഷ്യരുടെ കർമ്മ ചൈതന്യത്തെ ക്രമീകരിക്കാൻ സാധിക്കും. അതുവഴി ഒരാൾക്ക് പരമോന്നത സത്തയുടെ പരമാധികാരത്തെ പറ്റിയിട്ട് ഉദ്ബുദ്ധനാവാനും സാധിക്കും എന്നാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അധീശതയെ സാക്ഷാത്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്ന ആളാണ് എന്ന് നമുക്ക് കരുതാം. അപ്പൊ അങ്ങനെ ഭഗവാന്റെ സർവജ്ഞത്വം ശരിയായി മനസ്സിലാക്കിയ ആള് ഭക്തി ചെയ്തുകൊണ്ടിരിക്കും എന്ന് നമ്മൾക്കറിയാം, അല്ലെ? ഭക്തിയുത സേവനത്തില് നിരന്തരം ഏർപ്പെടും അങ്ങനെയുള്ള ഒരു ഭക്തൻ, അല്ലെങ്കിൽ ഒരു ജ്ഞാനി. അങ്ങനെയുള്ള കർമ്മങ്ങളോ ഒരുവനെ ജനന മരണ ചക്രത്തില് തളയ്ക്കില്ല, അതിൽ നിന്ന് മോചനം കിട്ടുകയും ചെയ്യും. അപ്പൊ വേദനിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കണം, ഭഗവാന്റെ പരമോന്നത അധികാരം തിരിച്ചറിയണം. ഈശ്വരനെ കേന്ദ്രമാക്കിയുള്ള കർമ്മങ്ങള് അത് മഹത്തരമാണ്. അപ്പോ അതില് ചിലതുകൊണ്ട് തന്നെ അത്യാപത്തുകളിൽ നിന്ന് കരകയറാൻ സാധിക്കും എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുഷ്യ ജന്മം ലഭിച്ചിട്ടും വീണ്ടും 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെയുള്ള ജനന മരണ ചക്രത്തിലേക്ക് അധപ്പതിക്കുക, അതാണ് ഏറ്റവും വലിയ അപകടം, അല്ലെ? മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ഏതെങ്കിലും വിധത്തിൽ ഒരാൾ മനുഷ്യ ജന്മത്തില് ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ പാഴാക്കുകയാണ്, ജനന മരണ ചക്രത്തിൽ വീണ്ടും പതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും നിർഭാഗ്യവാനായിട്ട് വേണം അയാളെ കണക്കാക്കാൻ. അയാളുടെ വികലമായ ഇന്ദ്രിയങ്ങൾ മൂലം വിഡ്ഢിയായ മനുഷ്യൻ ഇതറിയണില്ല, അല്ലെ? ഇപ്പൊ ഈശോപനിഷത്ത് ഈശ്വര അവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈശ്വര അവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നമ്മൾ അഭിലഷിക്കും. മറിച്ചായാലോ ദീർഘായുസ് കൊണ്ട് എന്താ പ്രയോജനം ഉണ്ടാവുക, അല്ലെ? ഒരു വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ വർഷം ജീവിക്കും,
വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ഉല അല്ലെ, കരുവാന്റെ അടുത്തുള്ള ഉല, അതും ശ്വസിക്കും, ഇങ്ങനെ കാറ്റ് ഉള്ളിലേക്കും പുറത്തേക്കും വിടും അല്ലെ, ശ്വസിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ പന്നികളെ പോലെ പട്ടികളെ പോലെയൊക്കെ പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു പ്രയോജനം ഇല്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള സിമ്പിൾ ലിവിങ് ആണ് വേണ്ടത് അല്ലെ. ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം, ഇതൊക്കെ ഈ കബളിപ്പിക്കപ്പെടുന്ന ഇതാണ് നമ്മളെ. അതല്ല, നമ്മള് ഈ ഈശാവാസ്യ ചേതനയോടെ നമ്മൾ കർമ്മം ചെയ്യണം. ഇപ്പോ പ്രഭുപാദ് എന്താ ചെയ്തിരുന്നത്? എല്ലാം ഭഗവാന്റെ എന്ന രീതിയിലാണ് എടുക്കുക. അപ്പോ ഒരാൾ പറഞ്ഞു, കളിയാക്കിക്കൊണ്ട് ഒരു ക്രിട്ടിസൈസ് ചെയ്തിട്ട് പറഞ്ഞു, ഭഗവാന് കൃഷ്ണന് 16,108 ഭാര്യമാരുണ്ട്, എനിക്കോ, ഞാൻ ഏറ്റവും നല്ല ആളാ, എനിക്ക് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു, കൃഷ്ണന് ഒന്നും ചെയ്യണില്ല, ഞാൻ ബിസിനസ് ഒക്കെ ചെയ്തിട്ട് കുടുംബം നോക്കണുണ്ട് എന്ന് പറയാണ്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, എല്ലാം ഭഗവാന്റേതാണ്. എന്റെ ഭാര്യ എന്ന് പറയുന്ന നിങ്ങളാണ് കള്ളൻ. എല്ലാം ഭഗവാന്റേതാവുമ്പോ എന്റെ എന്ന് പറയാൻ നമുക്ക് ഒന്നും എന്റേതല്ല, അത് പറയാൻ നമുക്ക് അധികാരവും ഇല്ല എന്നാണ്. അപ്പോ ഇവിടെ നന്നായി നിർമ്മിച്ച ബോട്ട്, മനുഷ്യ ശരീരം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ. മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു ബോട്ടാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള? ഈ ഭവസാഗരം തരണം ചെയ്യാൻ, ഈ സംസാര സാഗരം തരണം ചെയ്യാനുള്ള ഒരു ബോട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ നരശരീരം. അതിന്റെ കപ്പിത്താൻ ആരാണ്? ആത്മീയ ഗുരു അല്ലെ. നമുക്ക് എല്ലാവർക്കും എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട്, ഒരു ആത്മീയ ആചാര്യന്റെ സഹായം വേണം അല്ലെ. നിർദ്ദേശാനുസരണം നമ്മൾ പ്രവർത്തിക്കണം. അനുകൂലമായ കാറ്റെന്താണ്? ഭഗവത് നിർദ്ദേശങ്ങളാണ്. അനുകൂലമായ കാറ്റുണ്ടെങ്കിൽ ആ തോണിക്ക്, ബോട്ടിന് പെട്ടെന്ന് തന്നെ സാഗരം കടക്കാൻ സാധിക്കും അല്ലെ. ഇപ്പൊ ഭൗതിക അസ്തിത്വത്തിന്റെ സമുദ്രം കടക്കാൻ മനുഷ്യ ജീവിതം ഉപയോഗിക്കാത്ത മനുഷ്യനെ സ്വന്തം ആത്മാവിന്റെ ഘാതകനായി കണക്കാക്കണം. ആത്മഹന്ത എന്നാണ് അയാളെ പറയാ. അത് 3-ാമത്തെ മന്ത്രത്തിലാ പറയണേ. 3-ാമത്തെ മന്ത്രം. അസൂര്യാനാമതേ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജന. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. ആത്മഹന്താവ് അപ്പൊ ഈ നര ശരീരം ഉപയോഗിച്ച് ഈ ഭവസാഗരം തരണം ചെയ്യാൻ ശ്രമിക്കാത്ത, അതിനുവേണ്ടി മനുഷ്യ ജീവിതം ഉപയോഗിക്കാത്ത മനുഷ്യനെ സ്വന്തം ആത്മാവിന്റെ ഘാതകനായിട്ടാണ് പറയുന്നത്. ചുമതലാ ബോധമുള്ളവര്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരും സുരന്മാര് എന്നാ പറയാ. സുരൻ, അസുരൻ എന്ന് പറഞ്ഞാല് അവര് ചുമതലാ ബോധത്തോടു കൂടി ഈശാവാസ്യ ചേതനയോടെ കർമ്മം ചെയ്യുന്നവര് സുരന്മാര്. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവര്, അതിനെപ്പറ്റി അജ്ഞരുമായവര് അസുരൻ എന്ന് പറയും. അപ്പൊ അസുരൻ എന്താ? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവനാണ് അല്ലെ. ഉത്തരവാദിത്വങ്ങളൊന്നും ചെയ്യാൻ ശ്രമിക്കില്ല. അങ്ങനെയുള്ളവര് അസുരൻ എന്നാ. സുരന്മാർ സദാസമയവും പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന് ഋഗ്വേദം പ്രസ്താവിക്കുന്നു. അവരുടെ മാർഗം സൂര്യപദം പോലെ പ്രകാശമാനമാണ് എന്നാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ എന്നറിഞ്ഞിട്ട് ഭഗവത് സേവനം ചെയ്യുന്നവരാണ് സുരൻ എന്ന്. ആത്മാവിന് മനുഷ്യ ജന്മം ലഭിക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നടക്കുന്ന പരിണാമത്തിന്റെയും ദേഹാന്തര പ്രാപ്തിയുടെയും ഫലമായിട്ടാണ് എന്ന് ബുദ്ധിമാന്മാരായ ജനങ്ങള് എപ്പോഴും ഓർക്കും. ഈ ഭൗതിക ലോകത്തെ സമുദ്രത്തോടാ ഉപമിക്കുക അല്ലെ. സംസാര സാഗരം, ഭവസാഗരം എന്നൊക്കെ. അപ്പൊ മനുഷ്യ ശരീരത്തിന് ഈ സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘനരൂപത്തിലുള്ള തോണിയോടാണ് ഉപമിക്കപ്പെട്ടിരിക്കുന്നത്. വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും സമർത്ഥരായ കടത്തുകാരോട് ഉപമിക്കാം നമ്മുടെ ആചാര്യൻ അല്ലെ. ഈ ഭവസാഗരം നമ്മളെ തരണം ചെയ്യിക്കാൻ ഒരു ഗുരു നമ്മൾക്ക് കിട്ടി അല്ലെ, നമ്മുടെ ആത്മീയ ആചാര്യൻ. ഇപ്പൊ മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകള് ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോടും ഉപമിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങള്
അല്ലെ അനുസരിച്ച് ഭഗവത്ഗീതയിലെ ഭഗവാന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമ്മൾ ജീവിക്കുക. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായിട്ട് കണക്കാക്കാം. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നു എന്ന് ശ്രീ ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് നൽകുന്നു. അപ്പോ നമ്മുടെ ജന്മ ഉദ്ദേശം എന്താണ്? ഭഗവാനെ അറിയുക എന്ന്. പരമാത്മാ, ജീവാത്മാ, ഭൗതിക പ്രകൃതി ഇവ തമ്മിലുള്ള ബന്ധം ഇതെല്ലാം അറിയാൻ ശാസ്ത്രജ്ഞാനം നേടണം നമ്മള്, അല്ലെ? ഞാൻ ആരാണ്? ഭഗവാൻ ആരാണ്? എന്തിന് നമ്മൾ ഈ ഭൂമിയിൽ വന്നു? എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാ ദുഃഖം? അല്ലെ? ഈ അന്വേഷണത്തിനെ ബ്രഹ്മജിജ്ഞാസ എന്നാ പറയാ. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് ബ്രഹ്മസൂത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും ഇത് അറിയാൻ ബാധ്യതയുണ്ട്, അല്ലെ? ആത്മബോധമില്ലാത്തയാളുടെ ജീവിതം നിഷ്ഫലമാണ് എന്നാണ്. അമാവാസിയിലെ രാത്രി പോലെയാണ് നമ്മളുടെയൊക്കെ മനസ്സ്. തമസാണ്, അന്ധകാരത്താലെ മൂടിയിരിക്കുകയാണ് നമ്മളുടെ മനസ്സൊക്കെ. കൃഷ്ണനോ സൂര്യനെ പോലെ ആണ്. അപ്പൊ ഈ മായയാകുന്ന അന്ധകാരം അല്ലെങ്കിൽ അജ്ഞതയാകുന്ന ഈ അന്ധകാരം മാറ്റുന്നത് ആരാ? സൂര്യനാകുന്ന കൃഷ്ണനാണ്, ഭഗവാനാണ്. അപ്പൊ സ്നേഹപൂർവം ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കണം, അല്ലേ നമ്മള്? അങ്ങനെ ആത്മീയ ജ്ഞാനം ഒപ്പം സ്പിരിച്വൽ ഇൻസ്പിറേഷൻ ഉള്ളിൽ നിറയ്ക്കണം നമ്മള്. അപ്പോഴാണ് നമ്മള് ഈ മൃഗതുല്യമായ ജീവിതമൊക്കെ അവസാനിപ്പിച്ചിട്ട് നമുക്ക് അത്യുത്കൃഷ്ടമായിട്ടുള്ള ഈ മനുഷ്യജന്മം പ്രയോജനകരമായിട്ട്, അല്ലെ, വിജയകരമായിട്ട് തീർക്കാൻ സാധിക്കുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ജീവിതം സഫലമാവുള്ളൂ. ഹരേ കൃഷ്ണ. ഇപ്പൊ വൈദിക കാലങ്ങളിൽ എന്താ പറയാ, ഒരു പശുവും കുറച്ച് ഭൂമിയും ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാം, അല്ലെ? ആത്മഹനോ ആ രീതിയിൽ തുടർച്ചയായി പ്രവർത്തിച്ചാൽ ഒരാൾ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അത്തരം ജോലി അവനെ കർമ്മനിയമവുമായി ബന്ധിപ്പിക്കില്ല. മനുഷ്യന് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ആത്മാവിന്റെ ഘാതകൻ അയാൾ ആരായിരുന്നാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കണം. ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുക, നിബന്ധനകൾ വിശദീകരിച്ചു. ഈശാവാസ്യം. ഈശാവാസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാ പറയാ? എന്ന് പറയൂ മാതാജി. എല്ലാത്തിന്റെ ഉടമസ്ഥതയും എല്ലാ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഹരിബോൽ. പിന്നെ പരാപ്രകൃതി അപരാപ്രകൃതി ആരാ പറയാ? ഉത്കൃഷ്ട ശക്തി, അതെ അതെ. ആത്മഹനോ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവിനെ നിഗ്രഹിക്കുന്നതല്ലേ മാതാജി? അതെ. നമ്മളുടെ ജീവിത ലക്ഷ്യം അറിഞ്ഞുകൂടാതെ, അല്ലെ, ഭഗവാനാണ്, അല്ലെ, ഈശാവാസ്യ ചേതനയോടെ അല്ലാതെ ഈ ഭൂമിയിലെ ഭൗതിക ആസക്തി വെച്ചിട്ട് ജീവിക്കുന്നവര് ആത്മാവിനൊരു പുരോഗതിക്കുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണില്ല, അല്ലെ? അങ്ങനെയുള്ളവര് ആത്മഹന്താവാണ്, ആത്മഹന എന്നാണ്. മന്ത്രങ്ങൾ 1 മുതൽ 3 വരെയുള്ളതില് ആശയപരമായ ഒഴുക്ക് വിശദീകരിച്ചു, അല്ലെ? നമ്മൾ പറഞ്ഞു. എന്താ പറഞ്ഞേ? ഒന്നാമത്തെ മന്ത്രം എല്ലാം ഈശ്വരൻ്റെതാണ് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ മന്ത്രത്തിലോ അങ്ങനെയുള്ള ആ ഈശാവാസ്യ ചേതനയോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് എല്ലാവർക്കും പ്രയോജനം ചെയ്യും എന്ന്. മൂന്നാമത്തെ മന്ത്രത്തിലോ അങ്ങനെ പൊരുത്തപ്പെടാതെ ജീവിക്കുന്നത് എങ്ങനെ ദോഷകരമാകും എന്ന്, അല്ലെ? അങ്ങനെയാണ് ഇപ്പൊ 1, 2, 3 മന്ത്രങ്ങളില് നമ്മൾ കാണുന്നത്. വ്യക്തിപരമായ ഉപയോഗം. തേന ത്യക്തേന ഭുഞ്ചിത എന്ന തത്വം നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ കഴിയും വഴികൾ ചർച്ച ചെയ്തുവോ? തേന ത്യക്തേന നമുക്കായി നീക്കി വെച്ചത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാവൂ, അല്ലെ? മറ്റുള്ളവരുടെ ഷെയർ നമ്മള് എടുത്തുപയോഗിക്കരുത്. അതിന് പ്രകൃതി നിയമം അനുസരിച്ചുള്ള ശിക്ഷ, ദണ്ഡം അനുഭവിക്കേണ്ടതായിട്ട് വരും.
ഈശാവാസ്യ തത്വം പ്രയോഗിക്കാൻ കഴിയുന്ന സമകാലിക സാഹചര്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞു. എല്ലാം ഈശ്വരൻ്റെതാണ് എന്നുള്ള ആ ഈശാവാസ്യ ചേതന നമുക്ക് ഉണ്ടാവണം, അല്ലേ? ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉടമ, നമ്മളുടേതായിട്ട് ഒന്നും ഇവിടെ ഇല്ല എന്നുള്ള ആ ഈശാവാസ്യ ചേതന എപ്പോഴും വേണം. പ്രചാരണ ഉപയോഗ ലക്ഷ്യങ്ങൾ. പ്രഭുപാദരുടെ ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് ഈശാവാസ്യ തത്വത്തിന്റെ പ്രയോഗം കാണിക്കുന്നു. പ്രഭുപാദ എങ്ങനെയായിരുന്നു? തനിക്കായിട്ട് ഒന്നും തന്റെ സുഖങ്ങൾ ഒന്നും കണക്കാക്കാറില്ല, അല്ലെ? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞോ ഒരിക്കൽ 10 രൂപയ്ക്ക് വേണ്ടിയിട്ട് പ്രഭുപാദ് പറഞ്ഞതല്ലേ? നമ്മള് പറഞ്ഞോ? ഒരു ഇൻസിഡന്റ് പറഞ്ഞില്ലേ? 10 രൂപയ്ക്ക് വേണ്ടി പ്രഭുപാദ് ഡൽഹി വരെ പോയിട്ട് സുപ്രീം കോർട്ടിലെ ജസ്റ്റിസിന്റെ വീടിന്റെ പടിക്കൽ നിന്നത്. പറഞ്ഞു മാതാജി. അതന്നെ. അങ്ങനെയുള്ള അദ്ദേഹം എന്നിട്ട് 10 രൂപ 4 മണിക്കൂർ വെയിൽ കൊണ്ട് നിന്നിട്ടും 10 രൂപ കിട്ടി, അവിടെ ആള് വന്നില്ല. പിന്നീട് ഗൗഡീയ മഠത്തിലെ ഒരാളാണ്, ഒരു അന്തേവാസിയാണ് ഇദ്ദേഹത്തിന് 10 രൂപ കൊടുത്തത്. അതും കൊണ്ട് നേരെ പോയത് പ്രിന്റിംഗ് പ്രസ്സിലേക്കാ, അല്ലെ? ഭാഗവതത്തിന്റെ ട്രാൻസ്ലേറ്റഡ് പേപ്പേഴ്സ് ഒക്കെ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ തനിക്കായിട്ട് ഒന്നും ഉപയോഗിക്കാറില്ല, അല്ലേ പ്രഭുപാദ്? എല്ലാം ഭഗവാന്റെ സന്തോഷത്തിനായിട്ടാണ്. മന്ത്രങ്ങൾ 1 and 3 ഉദ്ദേശങ്ങളിൽ നിന്ന് ഉചിതമായ സാദൃശ്യങ്ങൾ ഉദ്ധരിച്ചു, അല്ലേ? സാദൃശ്യങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? എല്ലാം ഈശ്വരൻ്റെതാണെന്ന് പറയാ. മൃഗങ്ങളുടെ ഒക്കെ പറഞ്ഞു, അല്ലെ? പിന്നെ രണ്ടാമത്തേല് പറഞ്ഞു മനുഷ്യ ശരീരം ഒരു ബോട്ടാണ്, കപ്പിത്താൻ ആത്മീയ ഗുരുവാണ്, അല്ലെ? അനുകൂലമായ കാറ്റ് ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ്. ഇപ്പൊ ഭൗതിക അസ്തിത്വത്തിന്റെ സമുദ്രം കടക്കാൻ മനുഷ്യ ജീവിതം ഉപയോഗിക്കാത്തവര് ആത്മാവിന്റെ ഘാതകനാണ്, അല്ലെ? നീചഗ്രഹങ്ങളിൽ അവര് പതിക്കും എന്ന്. ഇപ്പൊ ഭഗവാനെ നമ്മൾ ആശ്രയിച്ചാൽ മാത്രം മതിയല്ലേ? ഭഗവാൻ കരുണാമയനാണ്. വിഷം നൽകി കൊല്ലാൻ വന്ന പൂതനയ്ക്ക് പോലും മുക്തി കൊടുത്ത ആളാ, അല്ലേ? അപ്പൊ ഈശാവാസ്യ തത്വം പ്രയോഗിക്കുന്നതിലൂടെ നമ്മുടെ സമൂഹത്തെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചർച്ച ചെയ്തു, അല്ലേ? സ്വാർത്ഥതയ്ക്കായിട്ട് ജീവിച്ചാല് ക്ലേശാണ് ഉണ്ടാവുള്ളൂ, അല്ലേ? അവര് അന്ധകാരത്തില് പതിച്ച് അവരുടെ മനസ്സ് തന്നെ അന്ധകാരത്തിൽ മൂടും. എന്നിട്ട് അവര് നീചമായിട്ടുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാൻ ബാധ്യസ്ഥരാവും. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയണേ? ശ്രീ ഈശോപനിഷത്ത് അഡ്വൈസസ് us to exert our energy in the spirit of ഈശാവാസ്യ. ഈശാവാസ്യ ചേതനയോടെ കർമ്മം ചെയ്ത് ജീവിക്കുന്നവര് 100 വർഷം ജീവിക്കാൻ ആഗ്രഹിക്കും എന്നാണ്. അത്രയാണ് ഈ ഉള്ളത്. ഈ 3 ശ്ലോകങ്ങളില് എന്തെങ്കിലും സംശയം ഉണ്ടായിണ്ടോ? ഒന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ. ഇപ്പൊ 3 മന്ത്രങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത ലെസണിൽ എത്ര മന്ത്രാണ് നോക്കട്ടെ കേട്ടോ. അടുത്ത ലെസണിൽ 4 തൊട്ട് 8 വരെ കേട്ടോ. 4, 5, 6, 7, 8 5 മന്ത്രം അടുത്ത ലെസണിൽ പഠിക്കണം കേട്ടോ. ഈശ്വരനെ ആത്മീയ ദർശനത്തിലൂടെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെയാണ്. നല്ല മന്ത്രങ്ങളാ എല്ലാം. ഭഗവാന്റെ അചിന്ത്യ സ്വഭാവം അതൊക്കെയാണ്. നമ്മുടെ എപ്പോഴും ഉള്ള സുഹൃത്ത് ഭഗവാനാ, അല്ലെ? മരണശേഷം ഇന്നിപ്പോ ഉള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ നമ്മുടെ കൂടെ ഉണ്ടാവില്ല ആരും, അല്ലെ? ജീവിതകാലം മുഴുവനും ഭഗവത് സ്മരണയോടെ ഭഗവാനായിട്ട് സേവനം ചെയ്യുക. അങ്ങനെ ചെയ്താല് മരിച്ചാലും ഭഗവാൻ ആ ആളെ സ്മരിക്കും, അല്ലെ? ഭഗവാൻ കൂടെ ഉണ്ടാവും. അത് നമ്മള് എപ്പോഴും മനസ്സിലാക്കണം. ഇപ്പൊ 4 തൊട്ട് 8 വരെയുള്ള മന്ത്രങ്ങള് നാളെ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരു കൃപാ സിന്ധു പ്രിയവച പതിദാനം വയോഭ്യോ നമഃ.
മാതാജി ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. ഷർമിള മാതാജി. മാതാജി പോയല്ലേ? മാതാജി പോയാ? ഇല്ല, ആ, മാതാജി. മാതാജിക്ക് നെറ്റ് പോയി കാണുമായിരിക്കും. ആ, ഇല്ല. ഹരേ കൃഷ്ണ എല്ലാം പറഞ്ഞു. നമ്മൾ ലീവ് ആവണം മാതാജി. ഹരേ കൃഷ്ണ. ഇനിയിപ്പോ ക്ലാസ് ഉള്ളതും നമ്മൾ ലീവ് ആവാ അല്ലേ? ആ, ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ.
ക്ലാസ് കഴിഞ്ഞാ ക്ലാസ് കഴിഞ്ഞാ ഫോൺ തരൂ പോയെ പോന്ന് സ്പീക്ക് കാണിക്കുന്നു പോന്ന് എനിക്കൊരു GB കിട്ടോ നെറ്റ് വേണമെങ്കിൽ ഞാൻ നെറ്റ് കഴിഞ്ഞല്ലേ നമ്മളെല്ലാരും പ്രകാശപ്പെട്ട് തലതന്നെ പോവാൻ എന്തായാലും മതി ഞാനവധിന് അറിയണ്ടേ ദിവസം തരൂ പോയി പണി സ്പീക്കിംഗ് ലീവ് മീറ്റിംഗ് നീ പോയേ നീ അത് ഓഫ് ചെയ്തേ ഇന്നെന്ത് എന്റെ ഭാഗത്ത്